കളകളം കായലോളങ്ങൾ പാടും കഥകൾ ഒരു മുത്തുപോല പെൺകിടാവിൻ കുട്ടനാടൻ പെൺകിടാവിൻ കത്തും നോവുകൾ പൂക്കളാൽ നറുതെച്ചിപ്പൂക്കളാൽ കണ്ണുനീർ വാർക്കും കഥകൾ. കണ്ടില്ലേ, ഇതാണ് എൻ്റെ നാട്. അപ്പോൾ എൻ്റെ നാട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഒടപ്പഴം പോലൊരു പെണ്ണീനെ വേണ്ടി ഞാൻ കുടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ഒടപ്പഴം പോലൊരു പെണ്ണീനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോ നാണ്ടി. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുന്നത് എൻ്റെ അത്യാവശ്യം ഫ്രണ്ട്സും നാട്ടുകാരും പിന്നെ എൻ്റെ കസിനൊക്കെ ആയിട്ടാണ്. ഞങ്ങൾക്കിപ്പോ ഒരു അഭിമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ നാട്ടിലൊക്കെ പോയപ്പോ ദീപകിന്റെ നാട്ടുകാരാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടെ ഇരുന്ന് പാട്ടുപാട് ഒക്കെ ചെയ്യാനും ഇവിടുന്ന് സ്ഥിരമായിട്ട് പാടുന്ന ഒരു പാട്ടില്ലേ, കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലോക്കിയ സുന്ദരി. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാതാണ്, കാരണം അത്രയും വലിയ സപ്പോർട്ടാണ് ഇവരൊക്കെ എനിക്ക് തരുന്നത്. പെണ്ണ ചിരിക്കാത്ത പിന്നെ ആ പെണ്ണും ചിരിക്കാത്ത, പെണ്ണ ചിരിക്കാത്ത പിന്നെ ആ പെണ്ണും ചിരിക്കാത്ത. തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതക. അപ്പോ നിങ്ങൾ എന്റെ നാട് കണ്ടല്ലോ, ഇനി വീടുണ്ട്, അവിടെ ഒരുപാട് പേര് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകും. ഇതാണ് എൻ്റെ അച്ഛൻ, രാഘവൻ എന്നാണ് പേര്. KTCയിൽ വർക്ക് ചെയ്യായിരുന്നു, ഇപ്പൊ സർവീസൊക്കെ കഴിഞ്ഞു. ഇതമ്മ ജലജ, ഇവിടെ അടുത്ത് ഒരു UP സ്കൂളിൽ വർക്ക് ചെയ്യാണ്. ഇത് ഞങ്ങള് ഈ വീട് എടുക്കുന്നതിന് മുമ്പ് താമസിച്ച ചെറിയ വീടാണ്. ചെറുപ്പത്തിൽ ഇവൻ നന്നായി പാടുമായിരുന്നു. പാടുന്നത് മാത്രമല്ല നന്നായിട്ട് ചിത്രം വരയ്ക്കുമായിരുന്നു. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ ചെറിയപ്പത്തിൽ തന്നെ മിപ്പോ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇവന്റെ കഴിവ് കണ്ടെത്തി മിപ്പോ സ്കൂളിലെ അധ്യാപകരൊക്കെ കഴിവിന്റെ പരമാവധി സഹായിച്ചിട്ടുണ്ട്. എന്നിലൊരു ഗായകൻ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത് തന്നെ ഈ ടീച്ചേഴ്സാണ്. സംഗീതത്തിന്റെ അടിത്തറ പാകിയതും അതുപോലെ ദീപകിന്റെ എല്ലാ കഴിവുകളും ഇവിടെ നിന്നാണ് ആദ്യമായി തുടങ്ങിയത്. പാട്ടിൽ മാത്രമല്ല, ദീപക് ഒരു സകല കലാ വല്ലഭൻ തന്നെയാണ്. ചിത്രം വരയിലും അഭിനയത്തിലും സ്പോർട്സിലും ഒക്കെ തന്നെ ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു കുട്ടിയാണ് ദീപക്. വളരെ ചെറുപ്പത്തിലെ തന്നെ പാട്ടിനോട് വളരെ ഇഷ്ടമാണ് ദീപകിന്. ഉറങ്ങാനൊക്കെ കിടന്നാല് എപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ടേ ഇരിക്കണം. ഒന്നുകിൽ പാടിക്കൊടുക്കണം, അല്ലെങ്കിൽ ടാപ്പ് വെച്ചു കൊടുക്കും. അല്ല, അതിങ്ങനെ കേട്ട് പാട്ട് ഉറങ്ങിയെന്ന് വിചാരിച്ച് പാട്ട് നിർത്തിയാലും അന്നേരം കണ്ണു തുറന്ന് പാട്ട് വെക്കെന്ന് പറയുന്നൊരു ലൈറ്റ് മ്യൂസിക് പാടിത്തരാറുണ്ട്. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ. പാട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കമ്പം ഒന്ന് ക്രിക്കറ്റിനോടും പിന്നെ ബൈക്കിനോടായിരിക്കും. അപ്പൊ ഞങ്ങളെല്ലാം ചേർന്നൊരു യാത്ര പോവാം. കണ്ടില്ലേ എൻ്റെ നാട്ടുകാരുടെ സ്നേഹം. ഇതുപോലെ എൻ്റെ നാട്ടിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ ഒരു ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം. ഇതാണ് ഞാൻ കളിച്ച് പഠിച്ച് മെതിച്ച് നടന്ന എൻ്റെ സ്കൂളാണിത്. അപ്പോൾ ഞാൻ 1ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ പഠിച്ച മുപ്പത്ത് മാപ്പിള UP സ്കൂൾ. जग ज्योति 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 तलपाती बड़ी जादी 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 आड़ बिल्ला रंगा बाशादा इवन पिस्टल बेसुम पेशादा रदीती. എന്നെ ആദ്യമായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ലത്തീഫ് മാഷാണ്. അപ്പോൾ
ലത്തിമാഷ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ലത്തിമാഷ പണ്ടേ മുതൽ പേടിയായിരുന്നു. എപ്പോൾ ക്ലാസ്സിൽ വന്നാലും അതുപോലെ തന്നെ മാഷ് പഠിപ്പിച്ച അതുപോലെ തന്നെ പറഞ്ഞില്ലെങ്കിൽ നല്ല അടി കിട്ടും. പക്ഷെ ആ ഒരു അടിയുടെ ഗുണം തന്നെയായിരിക്കും എനിക്ക് പിന്നീട് എൻ്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റി. അപ്പോൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു നാണം കുടുങ്ങിയായിരുന്നു എന്നുള്ളത് പലർക്കും അറിയാത്ത ഒരു വസ്തുതയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് 10,000ങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് വളരെ മനോഹരമായി ഗാനം ആലപിക്കുകയും അതുപോലെ തന്നെ അഭിനയിക്കുകയും ചെയ്യുന്ന ദീപക് നമുക്കൊക്കെ അഭിമാനിക്കാൻ, നമ്മുടെ നാട്ടിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു താരമാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇത് എൻ്റെ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട ഓട്ടോ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ ചേട്ടന്മാർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ 6ാം ഘട്ടത്തിൽ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ചടര വണ്ടിയത് ഉച്ചെടുക്കും വണ്ടിയത് മുരട്ടുകാള വണ്ടികളെ തുരത്തിയോടും വണ്ടി പറവറക്കും വണ്ടിയത് പാവങ്ങളെ വണ്ടിയത് കുടുകുറുമന വണ്ടിയത് കുടുംബങ്ങൾക്ക് വേണ്ടിയത് കയ്യെ തട്ടി കൂപ്പിട്ടാ നിൽക്കും കാറ്റിൻ സ്പീഡിൽ സിറ്റിയിൽ പറക്കും ട്രാഫിക് ജാമിൽ നെട്ടോട്ടം കുതിക്കും റോക്കറ്റ് കണ്ടാൽ എല്ലാവരും പിറയ്ക്കും അപ്പൊ ഇവരൊക്കെയാണ് എൻ്റെ എന്താ പറയാ എൻ്റെ ശക്തിയും. എനിക്ക് എൻ്റെ പാട്ട് സെലക്ട് ചെയ്ത് തരുന്നത് ഇവരിൽ പലരാണ്. അതുപോലെ തന്നെ എന്താ പറയാ എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളും എല്ലാം ഇവർ തന്നെയാണ്. ദീപക് എൻ്റെ ഒരു കുഞ്ഞളിയനാണ്. പക്ഷെ എന്നെക്കാളും ഒരുപാട് ഹൈറ്റുള്ള ഒരളിയനാണ്. ഇതിന്റെ ഫൈനൽസ് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ദീപകിനുണ്ട്. എൻ്റെ ചേച്ചിമാര് അവരാണ് ഇപ്പോഴെൻ്റെ കൂടെ നിൽക്കുന്നത്. സ്റ്റാർ സിംഗറിലെ ഏത് പാട്ടായാലും അത് സെലക്ട് ചെയ്യുന്നതിലും അതുപോലെ തന്നെ അതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തുന്നതിലും എൻ്റെ ചേച്ചിമാര് വളരെയധികം എന്നെ സഹായിച്ചിട്ടുണ്ട്. ദീപക് ചെറുപ്പം മുതലേ വളരെ കെയർലെസ് ആണ് എല്ലാ കാര്യത്തിലും, പാട്ട് പഠിക്കുന്ന കാര്യത്തിലൊക്കെ. സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും മാറ്റം ഉണ്ടായത്. ഞാനും ചോദിക്കട്ടെ, ഞാൻ സ്റ്റാർ സിംഗറിൽ പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് നമുക്ക് മാണിക്യ വീണയുമായി മാണിക്യ വീണയുമായ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. സ്റ്റാർ സിംഗറിലെ പാട്ടുകൾ ഏത് തന്നെയായാലും ഇതിലെന്തെങ്കിലും ഒരു വിജയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിന്റെ കൂടിയാണ്. ശ്രീ സതീഷ് നമ്പൂരി സാർ. 3ാം ക്ലാസ് മുതൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അന്ന് ക്ലാസ്സിൽ ഇരിക്കില്ലായിരുന്നു, അത്രയും ഉഴപ്പായിരുന്നു ആദ്യം. ശരിക്ക് 1-2 വർഷം ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും സ്റ്റാർ സിംഗർ വന്നതിന് ശേഷം കുറച്ചുകൂടെ നന്നായിട്ട് പാടാനുള്ള ഒരു കഴിവും ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പാട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിക്കും. ഇതാണ് ഞങ്ങളുടെ ദർബാർ ഹാൾ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ ഒത്തുകൂടി ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അന്തരീക്ഷം കണ്ടാൽ തന്നെ അറിയാം. ഇതുപോലെ പല അവസരങ്ങളിൽ ഞങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. പല പാട്ടുകൾ ഞാൻ ഇവിടെ നിന്നാണ് റിഹേഴ്സ് ചെയ്തിട്ടുള്ളത്. മാനത്തച്ഛൻ വരുന്നേ കാറ്റിന്റെ താപ്പണ പോകും വരുന്നേ മാനത്തച്ഛൻ വരുന്നേ വരുന്നേ അടിവാജം വരുന്നേ തെയ്യോ തകതാരോ ദിത്തോ തകതാരതിനന്ദിനന്താരോ തെയ്യോ തകതാരോ ദിത്തോ തകതാരതിനന്ദിനന്താരോ രാരിക്കം ഡാരോ രേരിക്കം ഡേരോ രാരിക്കം ഡാരോ രേരിക്കം ഡേരോ കളകളി കണ്ട് കളകളി കണ്ട് നിൽക്കും വരുന്ന മാനത്തച്ഛൻ വരുന്ന കാളയ വന്നിങ് റാഞ്ചും വരുന്ന മാനത്തച്ഛൻ വരുന്ന വരുന്ന അടിവാജം വരുന്ന തെയ്യോ തകതാരോ ദിത്തോ തകതാര ദിനം ധാരദിനന്തോ തകതാരോ ദിത്തോ തകതാര ദിനം ധാരകരാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ തകതിന്തിമിരാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ തകതിന്തിമിരാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ. ഇതാണ് ഞങ്ങളുടെ ചായനയങ്കട പുഴ. ഈ പുഴയോരത്ത് വന്നാൽ ആരോടായാലും ഒരു പാട്ട് മൂളി പോകും. സത്യം, ഞാൻ പലവട്ടം ഇങ്ങനെ സന്ധ്യാസമയങ്ങളിലൊക്കെ വന്ന് ഞാൻ സെലക്ട് ചെയ്ത പാട്ട്, സ്റ്റാർ സിംഗറിൽ പാടാറുള്ള പാട്ട് ഇവിടെ വന്നൊന്ന് വെറുതെ പാടി നോക്കും. അതെനിക്ക് നല്ലൊരു എനർജി തന്നെ തരാറുണ്ട്.
തെയ്യത്തിനന്തിന തിന്തിനന്താരാ മാലോ മാലോരയ്യ തെയ്യത്തിനന്തിന തിന്തിനന്താരാ മാലോ മാലോരയ്യ മറുതുളി വേഗത്ത് കൊണ്ടുവരേണോ മാലോ മാലോരയ്യ തെയ്യത്തിനന്തിന തിന്തിനന്താരാ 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 മാലോ മാലോരയ്യ. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്നോ ചൊല്ലിയില്ലേ, വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈനയിന്നു ഉറങ്ങിയില്ലേ. മധുമാസരാവിൽ വെൺചന്ദ്രനായി ഞാൻ അരികത്തു നിന്നിട്ടും കണ്ടില്ലേ, നീ കണ്ടില്ലേ.